ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഫിനോസ് വേൾഡ്. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഷവർമ പോളയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. ഷവർമ പോള തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1 സ്പൂൺ തൈര്, 1 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോന്നായി ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിങ്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു കക്കിരിയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ ക്യാരറ്റ്, ഒരു തക്കാളി, കുറച്ച് കാബേജ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മയോണൈസ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വിനിഗർ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കാം. ഇനി ഈ മിക്സിയുടെ ജാറിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ഗ്ലാസ് ഓയിൽ ഒഴിച്ച് ഒന്നുകൂടി അടിച്ചെടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് മൈദ ചേർത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഈ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഷവർമ പോള തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ച ബാറ്ററിൻ്റെ പകുതി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്ററിന് മുകളിലായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മസാല നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി മസാല ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മേലെ 2 കഷ്ണം ക്യാപ്സിക്കവും തക്കാളിയും വെച്ച് മല്ലിയില കൂടി വെച്ചത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. എൻ്റെ അടിപൊളി ഷവർമ പോള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് സെൻഡ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടരികിലുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.